ഗവർണറുടെ സുരക്ഷ ഇനി അന്തംകമ്പി പോലീസിനല്ല, സി ആർ പി എഫ് കമാൻഡോകളുടെ ഇസഡ് പ്ലസ് സുരക്ഷ. കൊച്ചുകമ്മികൾ കരിങ്കൊടി കാണിച്ചതിനെ തുടർന്ന് റോഡരികിലിരുന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതിഷേധിച്ച സംഭവത്തിനു പിന്നാലെ ഗവർണർക്ക് സി ആർ പി എഫ് കമാൻഡോകളുടെ ഇസഡ് പ്ലസ് സുരക്ഷ നൽകുവാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. രാജ്ഭവനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇക്കാര്യം അറിയിച്ചു. ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സുരക്ഷയായ ഇസഡ് പ്ലസ് സുരക്ഷയാണ് ഗവർണർക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിലവിൽ മുഖ്യമന്ത്രിക്ക് മാത്രമായിരുന്നു ഇസഡ് പ്ലസ് സുരക്ഷ ഉണ്ടായിരുന്നത്. ഇതാണ് ഗവർണർക്ക് കൂടി ബാധകമാക്കിയത്. നിലവിൽ കേരള പോലീസാണ് ഗവർണർക്ക് സുരക്ഷ ഒരുക്കുന്നത്. പോലീസ് തന്നെ ഗവർണറുടെ യാത്രയുടെ വിവരങ്ങളും റൂട്ടുകളുമടക്കം അന്തംകമ്പികൾക്ക് നൽകി ഗവർണറെ ആക്രമിക്കുവാൻ അവസരമൊരുക്കുക എന്ന അവസ്ഥയിലെത്തി കാര്യങ്ങൾ. ഇത് ഗവർണറുടെ ജീവന് പോലും ഭീഷണിയാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇസഡ് പ്ലസ് സുരക്ഷ ഒരുക്കുന്നത്. 24 മണിക്കൂറും ആഴ്ചയിലെ 7 ദിവസവും അവർ സുരക്ഷ ഒരുക്കും. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമെങ്കിൽ NSD കമാൻഡോകളുടെ അധിക പരിരക്ഷയും നൽകും. സുരക്ഷാ സംവിധാനത്തിൽ ഒരു ബുള്ളറ്റ് പ്രൂഫ് വാഹനവും 3 ഷിഫ്റ്റുകളിലായി എസ്കോർട്ടും ഉൾപ്പെടും. 2022 വരെ 45 പേർക്കാണ് രാജ്യത്ത് ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷ ഒരുക്കുന്നത്. രാഹുൽ ഗാന്ധിക്കും ഈ സുരക്ഷാ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. കൊല്ലത്തെ പ്രതിഷേധ സംഭവത്തെക്കുറിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഗവർണറെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയതായി രാജ്ഭവൻ വൃത്തങ്ങൾ അറിയിച്ചു. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരും ഗവർണറെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ തിരക്കുകയുണ്ടായി. റോഡരികിലിരുന്നുള്ള പ്രതിഷേധത്തിനിടെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സെക്രട്ടറിയെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിലും കാര്യങ്ങൾ അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് കേന്ദ്ര ഇടപെടലുണ്ടായത്. SFI പ്രവർത്തകർക്കെതിരെ രജിസ്റ്റർ ചെയ്ത FIR വിശദാംശങ്ങൾ കേന്ദ്രത്തിന് രാജ്ഭവൻ കൈമാറി. സംഭവ വികാസങ്ങളെക്കുറിച്ച് കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകുമെന്നും ഗവർണർ അറിയിച്ചു. കൊല്ലം നിലമേൽ പ്രകടനം നടത്തിയ SFI അറസ്റ്റ് ചെയ്യാത്തതിനാലാണ് കാറിൽ നിന്നിറങ്ങി കസേരയിട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതിഷേധിച്ചത്. പോലീസിനെ രൂക്ഷഭാഷയിൽ ശകാരിക്കുകയും ചെയ്തു. 17 പേരെ അറസ്റ്റ് ചെയ്തെന്ന് പോലീസ് പറഞ്ഞെങ്കിലും ഏകദേശം 50 പേരുണ്ടായിരുന്നുവെന്നും അവരെയെല്ലാം അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഗവർണറുടെ പ്രതിഷേധം. അക്രമികൾക്കെതിരെ ഇട്ട FIR കാണണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒടുവിൽ FIR കണ്ടതിന് ശേഷം മാത്രമാണ് ഗവർണർ കാറിൽ കയറി കൊട്ടാരക്കരയിലെ പരിപാടിയിലേക്ക് പോയത്. 17 പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തെന്നാണ് പോലീസ് പറയുന്നത്. പോലീസുകാരാണ് പ്രകടനക്കാരെ നിരത്തിൽ എത്തിക്കുന്നതെന്നും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. അതേസമയം കേന്ദ്രസേനയെ ഇറക്കിയാലും ഗവർണർക്കെതിരായ പ്രതിഷേധം തുടരുമെന്ന് SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോ പറഞ്ഞു. തന്നെ ആക്രമിച്ചുവെന്ന ഗവർണറുടെ വാദം നുണയാണ്. എല്ലാ സാധ്യതകളും അദ്ദേഹം ഉപയോഗിക്കട്ടെ. കേന്ദ്രസേനയെ ഇറക്കി അടിച്ചമർത്തിയാലും സമരത്തിൽ നിന്ന് പിന്നോട്ടു പോകില്ല. ഗവർണറുടെ ഭീഷണിക്ക് വഴങ്ങേണ്ടവരല്ല കേരളത്തിലെ പോലീസ്. കരിക്കൊടി പ്രതിഷേധക്കാർക്കെതിരെ IPC 124 ചുമത്തിയതിൽ SFI കടുത്ത പരാതിയുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പേര് പോലും പരാമർശിക്കാതെ പ്രസംഗം നടത്തിയ 2020 പ്രസിഡന്റ് സാബു എം ജേക്കബിനെതിരെ കലാബാഹുവനത്തിന് 153 വകുപ്പിട്ട മോന്മാരാണ് ഇപ്പോൾ വിലപിക്കുന്നത്. ഓർക്കുക, സംസ്ഥാനത്തിന്റെ പരമാധികാരിയായ ഗവർണർക്ക് പോലും ഇവിടെ രക്ഷയില്ലാത്ത അവസ്ഥയാണ്. പിന്നെ സാധാരണ ജനങ്ങളുടെ കാര്യം പറയണോ? പിണറായി വിജയന്റെ ദുർഭരണം അവസാനിക്കുവാനുള്ള ദിനങ്ങൾ എണ്ണിക്കഴിയുകയാണ് പൊറുതിമുട്ടിയ കേരളത്തിലെ ജനത. ഓർക്കുക, ഒരു സൈഡിൽ അന്തംകമ്പി പിണറായിയുടെ ദുർഭരണം, മറുസൈഡിൽ വെല്ലുവിളിച്ചുകൊണ്ട് ഇസഡ് പ്ലസ് സുരക്ഷയുമായി ഗവർണർ. ഇതെല്ലാം കണ്ട് മുണ്ടും മുറുക്കിയെടുത്ത് കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾ. ഇന്നുള്ള അന്തിച്ചർച്ച ഇതായിരിക്കും. കുറേ സാമൂഹ്യവിരുദ്ധന്മാർ നടത്തിയ തെമ്മാടിത്തരങ്ങളും അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും. സാമൂഹ്യവിരുദ്ധന്മാരുടെ ഈ പ്രവർത്തനം കൊണ്ട് സംസ്ഥാനത്തിന് എത്ര കോടി രൂപയാണ് പ്രതിമാസം അധിക ബാധ്യതയാകുന്നത്? ഇതെവിടെ നിന്നെടുത്താണ് ചിലവാക്കുന്നത്? ബ്രിട്ടീഷ് രാജ്യം പോലും ഇതിലും എത്രയോ ഭേദമായിരുന്നു. i2i news സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.